ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ് മോണ്ട് മാർട്ടർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് മെട്രോ പിടിച്ച് വേണം പോകാൻ. രാവിലെ തന്നെ ഇറങ്ങി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് പോയാൽ നല്ല ഒട്ടും തിരക്ക് കാണത്തില്ല. അപ്പോൾ രാവിലെ തന്നെ കുറച്ചുകൂടി നേരത്തെ പോകണമെന്നായിരുന്നു കരുതിയത്, പക്ഷെ കുറച്ച് തിരി ഞാൻ കളിച്ചപ്പോഴേക്കും സമയമായി. എന്തായാലും നേരെ ഇങ്ങനെ നൈസായിട്ട് വെളുത്ത് വരുന്നുണ്ട്. അതിന് പിന്നെ തന്നെ നമുക്ക് അവിടെ എത്താം. എന്നാൽ പിന്നെ നമുക്ക് കുറേ പരിപാടി, കുറേ സ്ഥലത്ത് പോകാൻ പറ്റും. നേരത്തെ ഇറങ്ങി അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഒരുപാട് ദിവസമൊന്നും സ്പെൻഡ് ചെയ്യാനില്ല, അതുകൊണ്ട് കുറഞ്ഞ ദിവസത്തിനുള്ളിൽ മാക്സിമം സ്ഥലം കാണാമെന്നുള്ളതാണ്. ഇവിടെ രാവിലെ തന്നെ ക്ലീൻ ചെയ്യാനുള്ള ആൾക്കാരൊക്കെ വന്ന് വൃത്തിയാക്കുന്ന വെച്ചാണ് ഞങ്ങളിപ്പോൾ കേട്ടത്. ഇനിയിപ്പോൾ എന്തായാലും മെട്രോയിലേക്കോ. നമ്മളങ്ങനെ ടിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ കൗണ്ടറിലെത്തി. അവിടെ വേറെ എന്തോ പാസിൻ്റെ സെറ്റപ്പാണ്. ഓക്കെ, നമുക്ക് മൊബിലിസ് അല്ലേ ഇത് കാണുന്ന. നമ്മൾ ഈ കാർഡ് ഇവിടെ കൊടുത്താൽ ഇത് ഓപ്പൺ ആവുള്ളൂ. ഇത് ഓപ്പൺ ആയിട്ട് വേണം ഇത് പാസ് ചെയ്ത് പോവാൻ. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടെണ്ണം വാങ്ങണം, പക്ഷേ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. അതുകൊണ്ട് നമ്മളത് ചെയ്യാൻ വേണ്ടി പറയല്ല, പക്ഷെ എന്നാലും ഇവിടെ ഒരുപാട് ചെക്കിങ് അത്ര ഇല്ല. നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ SNCF കണക്ട് എന്ന് പറഞ്ഞ ആപ്പിലാണ് നമ്മൾ ഇങ്ങോട്ട് പോകേണ്ടതെന്നൊക്കെ നോക്കുന്നത്. മെട്രോ കറക്റ്റായിട്ട് കാണിക്കുന്ന ആപ്പ് അതാണ്. അതേപോലെ ഇവിടെ SNCF കണക്ട്. ഒരു മല പോലത്തെ സ്ഥലമാണ്, അത്യാവശ്യം കയറാനുണ്ട്. ഈ ഇതിൻ്റെ മേളിൽ ഫുൾ പാരീസിൻ്റെ ഒരു വ്യൂ കിട്ടും. എന്തായാലും നമുക്ക് കയറി നോക്കാം. സാക്രക്കൂർ എന്ന് പറഞ്ഞൊരു ചർച്ചാണിത്. നമുക്ക് മൊബിലിസ് ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ കയറി യാത്ര ചെയ്യാം. ഇതാണ് മേളിലേക്കുള്ള വ്യൂ. സാക്രക്കൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇനി ഇതിൻ്റെ മേളിലാണ് മോണ്ട് മാർട്ടർ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് മേളിലോട്ട് കയറിയേക്കാം. സൺറൈസ് ഇവിടെ തോന്നുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കറക്റ്റ് സമയത്ത് സൺറൈസും കാണാൻ പറ്റും. എന്തായാലും നമുക്ക് അതൊക്കെ കണ്ടിട്ട് എന്തായാലും തിരിച്ചു വരാം, അപ്പോഴേക്കും സൺറൈസ് ആവുമെന്ന് വിചാരിക്കാം. ഇവിടെയൊക്കെ ഫുൾ ആൾക്കാർ ലവ് ലോക്ക് ഇങ്ങനെ ഇതാക്കിയിട്ടിട്ടുണ്ട് ഫുള്ള്. എവിടെ ഇതേപോലെ റെയിൽ കണ്ടാലും അവിടെ ലോക്ക് ഇടുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു. യൂറോപ്യൻസിൻ്റെ ഇത് ആ പാലം മൊത്തം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇതുണ്ട് ഈ സൈഡിലത്തെ, ഏതാണ്ട് ഒച്ചൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ ഉണ്ട് ഫുള്ള്. ഇതാണ് പള്ളി. ഇവിടെ പാരീസിൻ്റെ ഇതൊക്കെ വയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് സാക്രക്കൂർ. എന്തായാലും നമുക്ക് അകത്ത് കയറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്, ജസ്റ്റ് കയറി നോക്കാം. Thank you.
ചർച്ച് കൊണ്ട് ഇറങ്ങി. ചർച്ചിനുള്ളിൽ ഒന്നും സംസാരിക്കാനൊന്നും പാടില്ല, ഭയങ്കര സൈലൻസ് ആണ്. ഇപ്പൊ എന്തോ റെക്കോർഡിംഗ് ചെയ്യുന്നുണ്ട് എന്തെങ്കിലും സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ അത് അവര് എന്താ പറയാ, കുർബാന തുടങ്ങാൻ പോവാണ് ഇപ്പൊ അവിടെ. അപ്പൊ നമ്മള് നൈസായിട്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാൻ നോക്കും. ബാക്കിലേക്ക് എന്തെങ്കിലും ഉണ്ടോന്ന് അറിഞ്ഞില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് പിക്കാസോ ഒക്കെ ഇരുന്ന് ചായ കുടിക്കുന്നൊരു കഫേ, അപ്പൊ അങ്ങോട്ടേക്ക് പോവാം. നമ്മളങ്ങനെ ഒരു ഫിലിമിലെടുത്ത ഫുള്ള് ഫോട്ടോ വേസ്റ്റ് ആയിപ്പോയി. ആ എന്തായാലും അടുത്ത ഫിലിം ഇട്ട് സെറ്റ് ചെയ്യാം. ഈ മൗണ്ടൻ്റെ മുകളിലാണ് ഈ സിറ്റി ആർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല, സൂപ്പർ. പാരീസിൻ്റെ ഒരു നൈസ് വ്യൂ ആണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ലാ മെയ്സൺ റോസ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഫൈനലി. എനിക്കിവിടെ വരണമെന്നുണ്ടായിരുന്ന ഒരു സ്ഥലമാണിത്. രക്ഷയില്ല, നല്ല വൈബാണ് ഇവിടെ. ഇവിടെ ഒരുപാട് നാൾ മുന്നേ ബുക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് സീറ്റ് ഇതൊക്കെ കിട്ടുകയുള്ളൂ. അന്നേരം നമുക്കിവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു പോവാം. റോഡിന് പറ്റിയൊരു കാറ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് പിക്കാസോ ഇരുന്ന് കഴിച്ച സ്ഥലം കണ്ട്. ഇതാണ് മൗണ്ട് മാട്ടർ എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് അടുത്തത് ഐഫിൽ ടവറിലേക്കാണ് പോകാനുള്ളത്. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പയ്യെ പോവാണ്. ഈ റൂട്ടിൽ കൂടി ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കരുതിയ ബസ്സൊന്നും പോകില്ല എന്നാ. ബസ്സൊക്കെ പോകുന്നുണ്ട്, ബസ് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, ഇപ്പം ആരും ഇല്ല അവിടെ. ഇനിയിപ്പോ ഇവിടെ ഈ മലയുടെ താഴത്തായിട്ടൊരു വ്യൂ ഉണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് അതും കൂടെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പിന്നെ അടുത്ത സ്പോട്ടിലേക്ക് പോകും. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ കുറേ ഇതൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, സാധനങ്ങളൊക്കെ. ഫുള്ള് ആൾക്കാർ പടം വരയ്ക്കുന്ന എല്ലാ പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്. ഇതെ, ഇതാണ് മറ്റേ പുള്ളി ഇരുന്ന് കഴിച്ച. കഫേകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നോക്കട്ടെ, ഇതൊക്കെയാണ് പിക്കാസോ. ഇവിടെയൊക്കെ ആയിരിക്കും പിക്കാസോ വരച്ച സ്ഥലങ്ങൾ. കൊറേ കാരിക്കേച്ചേഴ്സും നൈസൊരു വ്യൂ ഉണ്ട് ഇവിടുന്ന്. അപ്പൊ നമ്മള് ഇങ്ങനെ നടക്കുകയാണ് ഈ മൗണ്ട് മാർട്ടേ സ്ട്രീറ്റിൽ കൂടെ. ഒരുപാടുണ്ട് നടന്നു കാണാൻ. ഒരു ദിവസം കൊണ്ട് അത്ര എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല, ഒരുപാടുണ്ട് കാണാൻ. പിന്നെ കുറെ ആൾക്കാരിങ്ങനെ രാവിലെ ഓടാനിറങ്ങുന്ന റൂട്ടാണിത്. ഒരുപാട് സ്റ്റെപ്പും എല്ലാം ഉള്ളൊരു വഴിയാണ്, നൈസാണ്. ഈ സ്റ്റെപ്പിലാണ് ജോൺ വിക്കിൻ്റെ ലാസ്റ്റ് പാർട്ട് ഷൂട്ട് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. കുറേ സ്റ്റെപ്പുണ്ട്. അപ്പം അടുത്ത് നമ്മൾ ഇൻ്റർസ്റ്റെല്ലർ ഷൂട്ട് ചെയ്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. ഒരു പാസി മെട്രോ സ്റ്റേഷൻ എന്നാണ് അതിൻ്റെ പേര്. അങ്ങോട്ടേക്ക് പോവാം.